Welcome back to my YouTube channel, Pharma PSC exam. In the number discuss pharmaceutical organic chemistry class. That is general item organic chemistry introductory part discussing. So that is question or a reactant molecule one bind in the substrate. Inductive effect, that is the electronegative atom attached to a molecule. That is the charge separation created. That is the inductive effect. Now, this inductive effect is a permanent effect. That is the reason why an electronegative atom is a electrons, the electrons are attached to the tendency. That is Eppurum slight negative charge, slight positive charge of itarium, nilkan and lava. Aduandana is the permanent effect in the paranother. In the endatharatrilla inductive effect under negative inductive effectum, positive inductive effectum. Ipo electron withdrawing group ana attached angle, adine number negative inductive effectum, electropositive groups ana, electron donating groups ana. Attached angle, that is the positive inductive effect. In multiple bond in the ideal, polarity create a chance. That is the bond break plus M minus Y. That is the electromeric effect. This electromeric effect is reagent in the help of the reagent. In mesomeric effect, permanent effect. This mesomeric effect is resonance structure nammal varakkunnunde benzene de adil eppozhum oru charge separation undavarunde endengilum electronegative atomo allengil electron donating atomo attached aayittundengil adineyana nammal mesomeric effect ennu parayunnathu appo mesomeric effectum permanent aanu electromeric effect ennu parayunnathu temporary aanu adayide namukku vera reagent attach cheythu kaynal aa charge separation maari. Mesomeric effect positive and negative mesomeric effect undu. Next aanu homolytic fission and heterolytic fission ennu parayunnathu. Homolytic fission njan oru example ezhuthaam. CH3 single bond CH3 homo ennu parnal same appol idu rendayittu ee bond break aavumbol namukku kittunnathu CH3 oru electron carbon name plus CH3 adutha electron. Appam single bond undayirikkunnathu endana electrons inde sharing undanallo appa sharing appa equal aayittu break aavum adine nammal parayum homolytic fission ennu. Ini heterolytic fission ennu parayanengile different aayirikkum adayathu or example ezhuthaanengil CH3 Cl. അപ്പം ഒരു ആറ്റത്തിനായിരിക്കും ഈ ഇലക്ട്രോൺ പെയർ മുഴുവൻ കിട്ടുക അപ്പോൾ ഈ ക്ലോറിനിൽ ആയിരിക്കും ആറ്റത്തിനായിരിക്കും കൂടുതൽ ഇലക്ട്രോൺസ് കിട്ടുക അപ്പം Cl- ഉം CH3 പ്ലസ് ഉം എന്നായിരിക്കും നമ്മൾ എഴുതുന്നത് ഹോമോലൈറ്റിക് ഫിഷൻ ഉണ്ടാവുമ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ റാഡിക്കൽസ് ആണ് കിട്ടുക ലൈറ്റിന്റെ പ്രസൻസിൽ ആയിരിക്കും ഈ ഹോമോലൈറ്റിക് റിയാക്ഷൻ നടക്കുന്നത് free radical ne namukku parayavunnathu odd number of electrons ennaanu paraya oru atathile odd number of electrons undengil adine nammal parayum free radical heterolytic fission aanu nadannukkenengil namukku carbanions um carbocations um kittum carbanion ennu parnjal carbon with a negative charge aanu carbanion carbocation ennu parayunnathu carbon with a positive charge carbocation eppozhum hybridization sp2 ആയിരിക്കും കാരണം അതിൽ ഒരു ഇലക്ട്രോൺ കുറവുണ്ട് ഇനി ഇലക്ട്രോഫൈലും ന്യൂക്ലിയോഫൈലിനെ പറ്റി പറയാം ഇലക്ട്രോഫൈൽ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ലവിംഗ് സ്പീഷ്യസ് ആണ് അതായത് ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആണ് എന്ന് നമുക്ക് പറയാം ഇലക്ട്രോൺസ് ഇലക്ട്രോഫൈൽ എപ്പോഴും പോസിറ്റീവ് ആവും അല്ലെങ്കിൽ ന്യൂട്രൽ മോളിക്യൂളും ആവും ഇലക്ട്രോഫൈലിനെ നമ്മൾ എപ്പോഴും ഡിനോട്ട് ചെയ്യുക ഇ പ്ലസ് എന്നായിട്ടായിരിക്കും ഡിനോട്ട് ചെയ്യുക ഇനി ന്യൂക്ലിയോഫൈൽ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് ലവിംഗ് സ്പീഷ്യസ് നമുക്കറിയാം ന്യൂക്ലിയസ്
ഇതിൻ്റെ അകത്ത് പോസിറ്റീവ് ചാർജ് അല്ലേ, അപ്പോൾ ന്യൂക്ലിയസ് ലവിങ് സ്പീഷ്യസ് ആണ്. അതായത് ഇനി വേണ്ടത് ന്യൂക്ലിയോ ഫൈലിൻ്റെ കയ്യിൽ നിറയെ ഇലക്ട്രോൺ ഉണ്ട്, അപ്പോൾ ഒരു ന്യൂക്ലിയസ് ലവിങ് അതായത് പോസിറ്റീവ് ചാർജിനോടായിരിക്കും ഇനി ഒരു അട്രാക്ഷൻ ഉണ്ടാവുക. ന്യൂക്ലിയർ ഫൈൽസ് റെപ്രസെൻ്റ് ചെയ്തത് എൻ യു ലോൺ പെയർ എഴുതും, ദെൻ ഒരു മൈനസ് ചാർജ് ഇടും, എക്സസ് ഓഫ് ഇലക്ട്രോൺസ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ. ഇനി ഹൈപ്പർ കോഞ്ചുഗേഷൻ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ നോ ബോണ്ട് റെസിനൻസ് എന്ന് പറയും. ബോണ്ട് അവിടെ ഫോം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇലക്ട്രോൺസ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇലക്ട്രോൺ കൊടുത്തിട്ടില്ല, പക്ഷേ അത് റെസിനൻസ് അതായത് ഒരു ഫോമിൽ നിന്ന് അടുത്ത ഫോമിലേക്ക് മാറിയിട്ടുണ്ടാവും. നോബോൺ റെസിനൻസിൻ്റെ വേറൊരു പേരാണ് ആ ഇഫക്റ്റിനെ പറയും ബിക്കർനാഥൻ എഫക്റ്റ് എന്നും പറയുന്നത്. നമുക്ക് ഓർഗാനിക് മോളിക്യൂള് നെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യൂണിയൻ ഉണ്ട്, അതാണ് IUPAC, ഇൻ്റർനാഷണൽ യൂണിയൻ ഓഫ് പ്യുർ ആൻഡ് അപ്ലൈഡ് കെമിസ്ട്രി എന്നാണ് പറയുക. ഇനി ഒരു ഓർഗാനിക് മോളിക്യൂൾസിൻ്റെ നെയിം ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു കോമ്പൗണ്ട് കണ്ടാൽ ഏറ്റവും അതിൻ്റെ ലാസ്റ്റത്തെ നെയിം ആയിരിക്കും അതിൻ്റെ പാരൻറ്റ് നെയിം. അപ്പോൾ ഒരു എക്സാമ്പിൾ 4-methyl-2-pentyne കൊടുത്തിട്ടുണ്ട്, ഈ പെൻറ്റൈനാണ് ഇതിൻ്റെ പാരൻറ്റ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ പേരായാലും ലാസ്റ്റല്ലേ നമ്മുടെ പാരൻറ്റിൻ്റെ പേര് വരുന്നത്. അതേപോലെ തന്നെ IUPAC നെയിം പ്രകാരം പാരൻറ്റിനെ നെയിം ഫിക്സ് ചെയ്യേണ്ടത് ലാസ്റ്റായിരിക്കും. അടുത്താണ് ടോട്ടോമസ്, അതായത് രണ്ട് ഐസോമസ്. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐസോമസ് എന്ന് പറഞ്ഞാൽ എന്താ, സ്ട്രക്ചറിൽ സിമിലർ ആയിരിക്കും ഉള്ള കോമ്പൗണ്ടുകൾ. അപ്പം ഐസോമേഴ്സിൽ സെയിം സ്ട്രക്ചർ ഫോമിലെ ഡിഫറൻസ് ഇൻ ദ സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ് ഓഫ് ആറ്റംസ് ഓർ മോളിക്യൂൾസ് എന്ന് നമ്മൾ പറയും ടേമിനെ. അപ്പം ഈ ടോട്ടോമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ട്രക്ചറൽ ഐസോമേഴ്സ് ആണ്, നമുക്ക് ഇൻറ്റർ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ആണ് കീറ്റോ ഇനോൾ ടോട്ടോമറിസം. അപ്പോൾ കീറ്റോയിനെ നമുക്ക് ഈനോളാവാം, ഈനോൾ കീറ്റോ ആയിട്ട് നിൽക്കും. നമ്മൾ അതിന് റിവേഴ്സിബിൾ ആരോ ഇട്ടാണ് മെൻഷൻ ചെയ്യാറ്. ഇനി റെസനൻസിനെ റെസനൻസ് സ്ട്രക്ചറുകൾ നമ്മൾ വരയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ ബെൻസീൻ്റെ ആകുമ്പോൾ രണ്ട് സ്ട്രക്ചേഴ്സ് വരയ്ക്കും, ആ സ്ട്രക്ചറിനെ നമ്മൾ പറയും കനോണിക്കൽ ഫോംസ് എന്ന് പറയും. ബെൻസീൻ്റെ ബോണ്ട് ലെങ്ത്ത് 1.39 ആംസ്ട്രങ് ആണ്. ഇനി റെസനൻസ് ആ ടേമിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ രണ്ടോ രണ്ടിൽ കൂടുതൽ സ്ട്രക്ചർ നമുക്ക് ഐഡൻറ്റിക്കൽ പൊസിഷൻ വെച്ചിട്ട് വരയ്ക്കാൻ കഴിഞ്ഞാൽ, ആറ്റംസ് ഒക്കെ സെയിം ആയിരിക്കും പൊസിഷനിൽ വെച്ച് വരയ്ക്കാൻ കഴിഞ്ഞാൽ നമ്മളതിനെ പറയും റെസനൻസ് എന്ന് പറയും. ഈ നോമൻക്ലേച്ചർ ചെയ്യുന്ന സമയത്ത് കുറേ ആറ്റംസ് ഇപ്പം മോളിക്യൂളിലുണ്ട് എങ്കിൽ ഏറ്റവും ഹയ്യസ്റ്റ് പ്രയോറിറ്റി നമ്മൾ എപ്പോഴും കൊടുക്കുക കാർബോക്സിലിക് ഗ്രൂപ്പിന് ആയിരിക്കും. ഇനി ഫർദർ ക്ലാസ്സിൽ ബെൻസീൻ അതിൻ്റെ റെസനൻസിൻ്റെ കാര്യങ്ങളുള്ള ക്വസ്റ്റ്യൻസ് ഇടുന്നതായിരിക്കും. താങ്ക് യു.